വ്ളോഗ്സിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്ന് വിളിച്ചാൽ കുഞ്ഞു വീഡിയോ ആണ്. ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വന്നിരിക്കുന്നത്. അതെന്താണെന്ന് അത് അൺബോക്സിങ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോ കിടക്കാം. അപ്പോൾ ഇതാണ് സംഭവം. ഇത് ആമസോണിൽ നിന്ന് വരുത്തിച്ചതാണ്. ഇതെന്താണെന്ന് അൺബോക്സിങ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. വന്നില്ലല്ലോ ഇതാണ് സംഭവം. അപ്പോൾ ഈ ഫോണിന്റെ പേര് റെഡ്മി നോട്ട് 9 promax എന്നാണ് ഈ ഫോണിന്റെ പേര്. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് തുറന്ന് കാണിച്ചിട്ട് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇതാണ് ഫോൺ. 6GB RAM, 64GB ROM, 64MP ക്യാമറ, റിയർ ബാക്ക് ക്യാമറ, 32MP സെൽഫി ക്യാമറ. ഇത്രയും ഫീച്ചേഴ്സിന് ഇതുപോലൊരു ഫോൺ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ എങ്ങനെ വന്നാലും 20,000+ ആവും. നമ്മളിപ്പോൾ ആമസോണിൽ നിന്ന് വരുത്തിച്ച കാരണം 15,000 രൂപക്ക് നമുക്ക് കിട്ടി. ഇത് ഫോണിൻ്റെ ബില്ലാണ് കേട്ടോ. പിന്നെ ഇത് വാറണ്ടി കാർഡാണ്. ഇത് ചാർജറും. ഈ ഫോണിൽ കുറേ ഫീച്ചേഴ്സ് ഉണ്ട്. ഞങ്ങളിതിനകത്ത് കുറച്ച് ഫീച്ചേഴ്സ് പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ഇത് ആർക്കെങ്കിലും വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ആമസോണിൽ പർച്ചേസ് ചെയ്താൽ മതി. ക്യാമറ ഉണ്ടോ? നല്ല ക്ലാരിറ്റി ഇല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ വരുത്തി അതിൻ്റെ ഉള്ളിൽ ഓൾ എന്ന് പറഞ്ഞ ഓപ്ഷനെ പിടിച്ച് ക്ലിക്ക് ചെയ്യണം. എന്നാലാണ് ഞങ്ങൾ വിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ അടുത്തിടുന്നതിനും എല്ലാവരും കാത്തിരിക്കുന്നതാണ്. ടാറ്റ, ബൈ ബൈ.